നമസ്കാരം ഫ്രണ്ട്സ്, കേരള പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ശ്രീജിത്ത്. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് തുടക്കക്കാർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മെഡിസിനുകളെ കുറിച്ചാണ്. ബേഡ്സ് ബ്രീഡിങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പെറ്റ്സിനെ നിങ്ങൾ വളർത്തി ബ്രീഡ് ചെയ്യാൻ തുടങ്ങുന്നു ഇല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മരുന്നുകളെ കുറിച്ചാണ്. ആ മരുന്നുകളെല്ലാം വെറ്റിനറി മെഡിക്കൽ സ്റ്റോറുകളിലോ ഇല്ലെങ്കിൽ സാധാ മെഡിക്കൽ സ്റ്റോറുകളിലോ കിട്ടുന്ന മരുന്നുകളാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മരുന്നുകളല്ല ഇവിടെ പറയുന്നത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് മരുന്നുകളുണ്ട്. അത് അവൈലബിലിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് പലരും എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ കിട്ടുന്ന മരുന്നുകളെ കുറിച്ചൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. തുടക്കക്കാരെന്ന് പറഞ്ഞെങ്കിലും ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞ സുഹൃത്തുക്കൾക്കും ഇത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്രോബ്ലമാണ് ബേഡ്സിന് ഇല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിയ പെറ്റ്സിന് വരുന്ന അസുഖങ്ങൾക്കുള്ള മരുന്നുകളെ കുറിച്ചൊന്ന് പറയാം. സാധാരണ ഞാൻ പറയുന്നത് ഒരു മരുന്നും കൊടുക്കാതെ നമ്മളുടെ സാധാരണ ബേഡ്സിനോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെറ്റ്സ് ആണെങ്കിൽ അതിന് കൊടുക്കുന്ന ആഹാരവും നല്ല വെള്ളവും കൊടുത്താൽ ഒരു അസുഖവും വരില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരും. മഴ, വെയിൽ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ബേഡ്സ് എന്നല്ല മനുഷ്യന് തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പം ബേഡ്സിനും അത് സ്വാഭാവികമായിട്ടും വരാം, മറ്റ് പെറ്റ്സുകൾക്കും വരാം. പൊതുവെ ഞാൻ ബേഡ്സിനെയാണ് കൂടുതൽ, ഫിഞ്ചസ് ആണ് കൂടുതൽ പറയുന്നത്. എങ്കിൽ തന്നെയും ഈ മെഡിസിനുകൾ മറ്റ് ബേഡ്സിലും മറ്റ് ജീവികളിലും ഉപയോഗിക്കാൻ പറ്റും. ഹാംസ്റ്റേഴ്സിലോ മുയലുകളോ അങ്ങനെ വളർത്തുന്നവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകൾ തന്നെയാണ്. ഡോസേജ് കുറച്ച് ചേഞ്ച് വരും എന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ 6 മണിക്ക് ശേഷം എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ ഫിഞ്ചസ് ബേഡ്സിന് വരുന്ന കുറച്ച് അസുഖങ്ങളും അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകളുമാണ് പറയുന്നത്. പൊതുവെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്ന മരുന്നുകളായിരിക്കും ഞാൻ പറയുന്നത്. അത് തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചുപയോഗിക്കാം. ഇല്ലെങ്കിൽ അതിൻ്റെ പോലെ കെമിക്കൽ സബ്സ്റ്റൻസ് ഉള്ള മരുന്നുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചുപയോഗിക്കാം. നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വെറ്റിനറി ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മരുന്ന് വാങ്ങിച്ചുപയോഗിക്കുക. അല്ല, നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം ഈ മരുന്നുകൾ ഉപയോഗിച്ചാൽ മതി. ആദ്യമായിട്ട് നമുക്ക് ബേഡ്സിൽ പൊതുവെ കണ്ടുവരുന്ന പ്രോബ്ലംസ് പറയാം. പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എൻ്റെ ബേഡ്സ് തൂങ്ങി നിൽക്കുന്നു. അപ്പം എന്താണെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ട് തൂങ്ങി നിൽക്കുന്നു, ആഹാരം എടുക്കുന്നുണ്ട്, പക്ഷേ നല്ലപോലെ തൂങ്ങി നിൽക്കുന്നു, അത് പ്രോപ്പറായിട്ട് ആക്റ്റീവ് അല്ല. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ആണ് പലരും പറയുന്നത്. അപ്പം അതിൽ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ബേഡ്സ് തൂങ്ങി ചുമ്മാ അങ്ങ് നിൽക്കുകയാണോ, അതോ തിനപാത്രത്തിൽ പോയിരിക്കുകയാണോ, അതോ ഒരു കമ്പയിൽ പിടിച്ചിരിക്കുകയാണോ, ലൂസ് മോഷൻ ഉണ്ടോ, സ്നീസിങ് ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ, മൂക്കടപ്പ് എന്ന പ്രോബ്ലം ഉണ്ടോ, അതേപോലെ തന്നെ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ, ചെറിയ വാ തുറന്നു വെച്ച് ശ്വാസം എടുക്കുന്നുണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊന്നും ആരും പറയില്ല. ഇങ്ങനെ പറയും എൻ്റെ ബേഡ്സ് തൂങ്ങി നിൽക്കുന്നു എന്ന് മാത്രമേ അവർക്ക് അറിയാവൂ. അപ്പം അത് ശ്രദ്ധിക്കുന്നതോടൊപ്പം ഞാൻ മുന്നേ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. സ്നീസിങ്ങിൻ്റെ പ്രോബ്ലം, മൂക്കിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ, ലൂസ് മോഷൻ ഉണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് അത് പ്രോപ്പറായിട്ട് പറയണം. പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് എൻ്റെ ബേഡ്സ് ചത്തുപോയി, രാവിലെ വന്ന് നോക്കുമ്പോൾ കേജിൽ ബേഡ്സ് ചത്ത് കിടക്കുന്നു, എന്തുകൊണ്ടാണ് ചത്തത്? അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല. ഇപ്പം നമ്മളൊരു കണിയാരോ അങ്ങനെയൊന്നും അല്ല ഗണിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള റീസൺസ്, ഇത്ര ദിവസം കൊണ്ട് എൻ്റെ ബേഡ്സ് തൂങ്ങി നിൽക്കുകയായിരുന്നു, ലൂസ് മോഷൻ ഉണ്ടായിരുന്നു, ശ്വാസം തടസ്സം ഇല്ലെങ്കിൽ ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ ചത്തുപോയി. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം ലൂസ് മോഷൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ ആയിരിക്കും, ഇല്ലെങ്കിൽ മൈറ്റ്സിൻ്റെ പ്രോബ്ലം, വിരയുടെ പ്രോബ്ലം, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് പറയും രാവിലെ ഞാൻ കേജിൽ വന്ന് നോക്കിയപ്പോൾ ബേഡ്സ് ചത്ത് കിടക്കുന്നു. അങ്ങനല്ല, നമ്മൾ പ്രോപ്പറായിട്ട് അതിനെ ചെക്ക് ചെയ്യുക. എന്താണ് പ്രോബ്ലം എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മരുന്ന് കൊടുക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു തൂങ്ങി നിൽക്കുന്നു, രാവിലെ വന്നിട്ട് കുറച്ച് പാരസെറ്റമോൾ കലക്കി കൊടുക്കുകയല്ല വേണ്ടത്. എന്താണ് കറക്റ്റ് പ്രോബ്ലം എന്ന് അറിഞ്ഞ് മരുന്ന് കൊടുക്കുക. അറിയാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു മരുന്ന് കൊടുത്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രോപ്പർ മരുന്ന്, പ്രോപ്പർ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല. ബേഡ്സിന് അസുഖം വന്നാൽ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ എന്ത് അസുഖമാണെങ്കിലും ബേഡ്സ് ഡള്ളാണ്, തൂങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനൊരു ഹീറ്റ് സോഴ്സ്, ചെറിയൊരു ലൈറ്റ് സോഴ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും.
ഓക്കെ, അപ്പം തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ബേഡ്സ് പഫ് ചെയ്ത് പൂടയെല്ലാം ഒരു സൈഡിൽ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ബഫ് ചെയ്ത് ഇല്ലെങ്കിൽ പഫ് ചെയ്ത് ബേഡ്സ് ഒരു സൈഡിൽ കേജിന്റെ സൈഡിലോ ഇല്ലെ തിരപ്പാത്രത്തിലോ ഒക്കെ പോയിരിക്കും. അത് കുറേ റീസൺസ് കൊണ്ട് ഇതിങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ്, നോർമൽ ക്ലൈമറ്റ് ചേഞ്ച്, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരുന്ന പുതിയ ബേഡ്സ്. കടയിൽ നിന്നെന്ന് ഞാൻ പറഞ്ഞ കടയോ ഇല്ലെങ്കിൽ ബ്രീഡറിന്റെ അടുത്തുനിന്നോ ഏതെങ്കിലും സെല്ലറിന്റെ അടുത്തുനിന്നോ വാങ്ങിച്ചിട്ട് വരുന്ന പുതിയ ബേഡ്സ് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്ട്രെസ് കൊണ്ട് അങ്ങനെ തൂങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടെങ്കിൽ അത് അങ്ങനെ തൂങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് സ്ട്രെസ്സോ ക്ലൈമറ്റ് ചേഞ്ചോ നോർമൽ ആയിട്ടുള്ള ഇഷ്യൂ ആണെങ്കിൽ നിങ്ങൾ ചൂട് മാത്രം ഇട്ട് കൊടുത്താൽ അതങ്ങ് സോൾവ് ആവും. വേറെ മരുന്ന് കൊടുക്കേണ്ടതായിട്ടേ ഇല്ല. പ്രോപ്പറായിട്ട് ഫുഡും വെള്ളവും ആ ചൂടും മാത്രം ഇട്ട് കൊടുത്താൽ സോൾവ് ആവും. അതല്ല, പനി കണക്കുണ്ട്, ചെറിയ സ്നീസിങ് ഉണ്ട്, ഇല്ലെങ്കിൽ ചെറിയ മൂക്കടപ്പുണ്ട്, മൂക്കിൽ നിന്ന് വെള്ളം വരുന്ന കണക്കുണ്ട്, ശ്വാസതടസ്സമുണ്ട്, അപ്പം നമുക്ക് ഒരു ഫീവറിൻ്റെ ഫീല് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ഫീവറിൻ്റെ ഫീല് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഇത് പാരസെറ്റമോളാണ്. ഇത് ലിക്വിഡ് പാരസെറ്റമോളാണ്. വളരെ ലൈറ്റാക്കി ഇത് ബേഡ്സിന് കൊടുക്കാൻ പറ്റും. ലൈറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ml 1.5 ml 300 350 ml വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അതിന് ഡ്രോപ്പായിട്ട് ഡയറക്റ്റ് കൊടുക്കാം. 3 ഡ്രോപ്പോ 4 ഡ്രോപ്പോ ഡയറക്റ്റ് കൊടുക്കാം. അതല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു വെച്ച് കൊടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, അസുഖമുള്ള ബേഡ്സിനെ മാറ്റിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ. ഞാൻ കഴിഞ്ഞ ദിവസം ബേഡ്സിനെ മാറ്റിയിടുമ്പം അവർക്ക് ഒരു മെഡിക്കൽ കെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കേജ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കേജ് സെറ്റ് ചെയ്ത് വെച്ച കേജിനകത്തോട്ട് മാറ്റിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ കേജ് സെറ്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് അതേപോലെ ഒരു കേജ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് പാരസെറ്റമോൾ ആണ്, നോർമൽ പാരസെറ്റമോൾ. അതേപോലെ ക്രോസിൻ്റെ ലിക്വിഡ് കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ ആ മെഷർമെൻറ്റിൽ തന്നെ ഉപയോഗിക്കുക. 1 ml 1.5 ml എടുത്തിട്ട് 350 300 ml വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അതാണ് അവർക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലപോലെ ലൈറ്റ് ആക്കി കൊടുക്കുക. എത്ര പ്രാവശ്യം കൊടുക്കാം? നല്ല കൂടുതലുണ്ടെങ്കിൽ 4 മണിക്കൂർ 5 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ കൊടുക്കാം. അതല്ല ഒരു ലൈറ്റായിട്ട് തുടക്കമേ ഉള്ളെന്നുണ്ടെങ്കിൽ 6 മണിക്കൂറോ 8 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ കൊടുത്താൽ മതി. നല്ലപോലെ വെള്ളം കൊടുക്കുക, ഫുഡ് കൊടുക്കുക. അപ്പം ഇത് ഒരു സാധാ തൂക്കമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അതല്ല, ലൂസ് മോഷൻ അല്ലെങ്കിൽ വയറിളക്കത്തിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അതിനും കൂടെ മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളപ്പോഴാണ് ടെട്രാസൈക്ലിൻ പോലുള്ള കുറച്ച് ആന്റിബയോട്ടിക് ആയിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ചൂടിട്ട് കൊടുക്കണം. കാര്യം ആന്റിബയോട്ടിക്സ് കൊടുക്കുമ്പോൾ ബേഡ്സ് നല്ലപോലെ ടയേർഡ് ആവും, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ടെട്രാസൈക്ലിന്റെ യൂസേജ് ഏകദേശം ഇതേ കണക്ക് തന്നെയാണ്. 1.5 ml 300 250 മുതൽ മുകളിലോട്ട് 300 വരെയുള്ള വാട്ടറിൽ മിക്സ് ചെയ്ത് അതിന് കൊടുക്കാൻ പറ്റും. യൂസേജ് ഇപ്പം ടെട്രാസൈക്ലിനൊക്കെ വരുമ്പോഴത്തേക്ക് ആന്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ഒന്നീ 3 days 5 days 7 days അങ്ങനെ കൊടുക്കണം. പിന്നെ വയറിളക്കത്തിന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് നോർമെട്രോ ജെല്ലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ആന്റിബയോട്ടിക് ആണ്. സെയിം യൂസേജ് 3 days 5 days 7 days 9 days. എങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളത് ടെട്രാസൈക്ലിൻ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. 1.5 ml 250 300 ml വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡയറക്റ്റ് കൊടുക്കുക. ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ 4 5 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ കൊടുക്കുക. വളരെ ലൈറ്റായിട്ടുള്ള പ്രോബ്ലമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ 6 മണിക്കൂറോ 8 മണിക്കൂറിൻ്റെയോ ഗ്യാപ്പിൽ കൊടുക്കുക. പിന്നെ ബേഡ്സിന് പൊതുവെ ക്ഷീണം, സ്ട്രെസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പലരും കൊടുക്കുന്നത് പല രീതിയിലുള്ള മെഡിസിൻസ് ആണ്. നമുക്കിപ്പം സാധാരണ കിട്ടുന്ന ഒരു മെഡിസിനാണ് വിമറാള്. വിമറാള് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സ്ട്രെസ്സാണ് ബേഡ്സിന് ഫീൽ ചെയ്യുന്നത്. സ്ട്രെസ് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഫ് ചെയ്തിരിക്കും, അതേ കണക്ക് പൂടെ ഇങ്ങനെ പൊക്കിയൊക്കെ വെച്ചേക്കും, പൂടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. മുഖം ഒരു വരി തടിപ്പിച്ച് മുഖത്തെ പൂടെയെല്ലാം സ്ട്രെസ് നല്ല കണക്ക് ഫീൽ ചെയ്യാൻ നമുക്ക് മുഖത്തെ പൂടെയെല്ലാം പൊങ്ങിയിരിക്കുന്നതായിട്ട്, മുള്ളമന്നിയുടെ മുള്ളു കണക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതായിട്ട് തോന്നും. അതൊക്കെ ഒരു സ്ട്രെസ്സിന്റെ ഭാഗമാണ്. അപ്പം നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് പേടിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് പല രീതിയിലുണ്ട്, ചിലർക്ക് വേറെ രീതിയിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചത് സ്ട്രെസ് ആണെന്ന് തോന്നിയാൽ വിമറാള് കൊടുക്കാൻ പറ്റും. വിമറാള് സ്ട്രെസ് റിലീഫിനും വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റും കൂടാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ പലരും പല രീതിയിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ മെഡിസിനുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുക. ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് പിന്നെയും ഈ വൈറ്റമിൻസ് സപ്ലൈ കൊടുക്കാവുന്നതാണ്. ഇത് D3 വൈറ്റമിൻസ്, ഇത് D3 ആണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന D3 വൈറ്റമിൻ, സിങ്കോവേറ്റ്, ഇതെല്ലാം കൊടുക്കാൻ പറ്റും ബേഡ്സിന്. ഇത് വൈറ്റമിൻ A to Z എല്ലാം കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ A to Z വൈറ്റമിൻസ് കൊടുക്കാൻ പറ്റും. ഈ വൈറ്റമിൻ എല്ലാം കൊടുത്താലും തന്നെ കാൽസ്യം എക്സ്ട്രാ സപ്ലിമെന്റ് വാങ്ങിച്ചു കൊടുക്കണം. കാൽസ്യം സപ്ലിമെന്റ് വാങ്ങിച്ചു കൊടുക്കാം.
കണവാനാക്കോ ഇല്ലെങ്കിൽ ലൈം സ്റ്റോൺസോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സോഴ്സ് നിങ്ങൾ ഇട്ട് കൊടുക്കണം. നാച്ചുറലാണ് കണവാനാക്കൊക്കെ, അത് പ്രോപ്പറായിട്ട് അങ്ങ് കേജിൽ ഇട്ടിരുന്നാൽ മതി. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ കൊടുക്കുന്നതാണ്. അതോടൊപ്പം കാൽസ്യം എന്തായാലും സപ്ലിമെന്റ് കൊടുത്തിരിക്കണം. കാൽസ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രീഡിങ് സമയത്താണ് ഇല്ലെങ്കിൽ ഇഷ്യൂസ് വരുന്നത്. കുട്ടി 3 മാസം ആവുമ്പോഴത്തൊട്ട് കാൽസ്യം എല്ലാം പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കണം. ഓക്കെ, ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ചെറിയ ഫീഡറാണ്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുക. കുട്ടികൾക്ക് വാങ്ങിക്കുന്ന മെഡിസിൻ്റെ കൂടല്ല, ഇത് ഫ്രീ ആയിട്ട് വരും. ഇല്ലെങ്കിൽ 5-10 രൂപ കൊടുത്ത് ഇതൊന്ന് വാങ്ങിച്ചു വെച്ചേക്കാം. മെഷർമെൻറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ വലിയ ഡ്രോപ്പർ വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചു വെച്ചിരുന്നാലും മതി. പിന്നെ വരുന്ന പ്രോബ്ലമാണ് ഐസിന് വരുന്നത്, കണ്ണിന് വരുന്ന അസുഖങ്ങൾ. കണ്ണിന് എന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ ആദ്യം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ആദ്യം ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നല്ല തിളപ്പിച്ച ചൂടുവെള്ളത്തിൽ ഉപ്പ് വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതുകൊണ്ട് കണ്ണിൻ്റെ സൈഡെല്ലാം വൃത്തിയാക്കി കൊടുക്കുക. അതിപ്പം ശരീരത്ത് എവിടെ മുറിവ് വന്നാലോ ഇല്ലെങ്കിൽ ഒരു ലൂസ് മോഷൻ്റെ ഇൻഫെക്ഷൻ വന്നിട്ട് ആ ബാക്ക് സൈഡെല്ലാം കട്ടി പിടിച്ചിരിക്കുകയാണ്, വേസ്റ്റ് കട്ടി പിടിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ എല്ലാം നമുക്ക് ഉപ്പുവെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതാണ് ഏറ്റവും ബെറ്റർ. ഉപ്പുവെള്ളം ഉണ്ടെങ്കിൽ എന്താണ്, മറ്റ് ഇൻഫെക്ഷനുകൾ വരില്ല. അത് മസ്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിൻ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം മുറിവാണെങ്കിൽ ബീറ്റാഡിനോ ഇല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്, ഇപ്പം ഓറലായിട്ട് കൊടുക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഐസിൻ്റെ പ്രോബ്ലം, കണ്ണിൻ്റെ പ്രോബ്ലമാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഐസോട്ടൈൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. ഐസോട്ടൈനൊക്കെ ഡയറക്റ്റ് കണ്ണിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ യൂസേജ് അതിൻ്റെ ഡ്രോപ്പറിൽ തന്നെ എഴുതിയിരിക്കും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും രാവിലെയും വൈകിട്ടും മോർണിംഗ് ഒരുപാട് കൂടുതലുണ്ട് ഐസിന് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും മസ്റ്റായിട്ട് അത് അപ്ലൈ ചെയ്യുക. എന്നിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മറ്റൊരു മെഡിസിനാണ്, മിൽഫ്ലോക്സ് എന്ന് പറഞ്ഞിട്ട്. ഇത് നല്ല മെഡിസിനാണ്. കണ്ണിന് ഇൻഫെക്ഷനോ കണ്ണിന് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. മനുഷ്യന് ഉപയോഗിക്കുന്നതാണ്. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള മെഡിസിനാണ്. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഓറൽ കൂടി എന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഇഷ്യൂസിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് പറയുന്നത്. നോർമൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ ഈ 1-2 മെഡിസിനുകൾ നമുക്ക് പ്രയോജനം ചെയ്യും, മെഡിസിൻ ഇഷ്യൂ മാറിക്കിട്ടും. പിന്നെ കാണുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ചെള്ളിൻ്റെ പ്രോബ്ലം. ചെള്ളിൻ്റെ പ്രോബ്ലത്തിന് ഒരുപാട് മെഡിസിനുകൾ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ മെഡിസിനും നമുക്ക് ഉപയോഗിക്കാൻ ഒക്കില്ല. ഭയങ്കരമായിട്ട് പോയിസണസ് ആയിട്ടുള്ള മെഡിസിനാണ്. ക്ലീനർ എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് എവിടെയാണോ പ്രോബ്ലം ഉള്ളത്, ഇപ്പം ബേഡ്സിൻ്റെ വിങ്സിൻ്റെ അകത്തൊക്കെ ഒരുപാട് ചെള്ളുണ്ടെങ്കിൽ ആ വിങ്സിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുകയാണ്. കണ്ണിലോ വായിലോ ഒന്നും പോകാൻ പാടില്ല. ഭയങ്കരമായിട്ട് പോയിസണസ് ആയിരിക്കും ഇതെല്ലാം. അപ്പം അത് ഒരു പരിധി വരെ അത് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പം തന്നെ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. അകത്ത് പോകരുത്. അകത്ത് കൊടുക്കേണ്ട മരുന്നുകൾ വേറെ ആയിരിക്കും. ഇപ്പോൾ സ്കാറ്റൊക്കെ പറയും. സ്കാറ്റ് പക്ഷേ ഇവിടെ അവൈലബിൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നല്ല കോസ്റ്റ്ലി ആണ് ഒന്നാമത്തെ കേസ്. പിന്നെ വെളിയിൽ നിന്ന് വരുന്ന മെഡിസിനുകളാണ്, എല്ലാ മെഡിക്കൽ സ്റ്റോറിൽ കാണില്ല. മെഡിക്കൽ സ്റ്റോറിൽ തന്നെ കാണാൻ ഭയങ്കര അപൂർവമാണ്. ഇത് സപ്ലയേഴ്സ്, വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേ കണക്കത്തുള്ള ക്ലീനർ പോലുള്ള മെഡിസിനുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഉപയോഗിക്കാം. മെർബ്രോബിൻ അത് ഉപയോഗിക്കാൻ പറ്റും. അത് സൊല്യൂഷനാണ്. അത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും ശരീരത്തെല്ലാം. ഇല്ലെങ്കിൽ അതിന് മെഡിക്കൽ ബാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. കുളിക്കുന്ന ബേഡ്സ് ആണെങ്കിൽ അവർക്ക് കുളിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ ഇല്ലെങ്കിൽ ബോഡിയിൽ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന വെള്ളത്തിൽ ഈ മെഡിസിൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ മെഡിസിൻസും പറ്റത്തില്ല. പോയിസണസ് ആയിട്ടുള്ള മെഡിസിൻസ് ആണെങ്കിൽ ഇത് കുടിക്കുകയാണെങ്കിൽ ചത്തുപോകും. അപ്പം പോയിസണസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബേഡ്സിനെ പിടിച്ചിട്ട് അതിൻ്റെ ശരീരത്തെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് നോക്കി അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ പൂട കൊഴിഞ്ഞു പോകും, ആ രോമങ്ങൾ കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൈറ്റ്സിൻ്റെ പ്രോബ്ലം, ചെള്ളിൻ്റെ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. പിന്നെ കണ്ടുവരുന്ന ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരയുടെ പ്രശ്നം. ഇതിനെല്ലാം, ഈ ഇഷ്യൂസിനെല്ലാം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ആദ്യം ബുദ്ധിമുട്ടാണ്. കാര്യം എന്ത് ഇഷ്യൂ വന്നാലും ബേഡ്സ് തൂങ്ങിയായിരിക്കും ഇരിക്കുന്നത്, പഫ് ചെയ്തിട്ട് തൂങ്ങിയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ നല്ലപോലെ വാച്ച് ചെയ്യേണ്ടി വരും ബേഡ്സിനെ. അത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ബേഡ്സിന് പല അസുഖങ്ങൾ വരും. എല്ലാത്തിൻ്റെയും സിംറ്റംസ് ഒരേ കണക്കിരിക്കും. കാര്യം ഒരുമിച്ച് തൂങ്ങിയിരിക്കും. പക്ഷേ എന്താണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ആ സമയത്ത് ഒരു ഡോക്ടർ ആവേണ്ടി വരും. കാര്യം അനലൈസ് ചെയ്ത് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. എല്ലാവരും അനലൈസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്താണ് മനസ്സിലാക്കുന്നത്. മൈറ്റ്സിനെ പോലെ തന്നെയാണ് വിരയുടെ പ്രോബ്ലം. വിരയുടെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ബേഡ്സ് വളരെയധികം ഡള്ളാവും. നല്ല കണക്ക് ഫുഡ് കഴിക്കും, പക്ഷേ ബേഡ്സ് അങ്ങ് ഡള്ളായിപ്പോവും, തീരെ ഉണങ്ങിപ്പോവും. ബേഡ്സ് ഉണക്കിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അതല്ല, ഇത് ശരീരം അല്ലാതെ തന്നെ അങ്ങ് ഡള്ളായിപ്പോവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ആൽബമാറും ആൽബൻഡസോളും. ഇത് രണ്ടും പ്രോപ്പറായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഈ 2 മെഡിസിനും എന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ബേഡ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ബേഡ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിസിനുകളാണ് ഞാൻ പ്രധാനം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇവ രണ്ടും ബേഡ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങളൊന്ന് നോക്കിയിരിക്കുക. ഏകദേശം 20-25 ദിവസം 30 ദിവസം എടുത്ത് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂ. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഇതിൻ്റെ വിര ഇളക്കി എല്ലാം അങ്ങ് പെർഫെക്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. വീണ്ടും വരും. ആദ്യം നിങ്ങൾ കൊടുത്ത ഒരു ദിവസമോ 2 ദിവസമോ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഓക്കെ ആയിട്ട് വരും. പക്ഷേ വീണ്ടും പെട്ടെന്ന് തന്നെ വരും. ഈ മെഡിസിൻ എല്ലാം പോയിസണസ് ആണ്. നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ ഒക്കില്ല. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബേഡ്സിൻ്റെ അവയറിയിൽ ഫുള്ള് ക്ലീൻ ആയിരിക്കും. അതേപോലെ തന്നെ വിരയുടെ മരുന്ന് കൊടുക്കുന്ന ഒരു ബേഡ്സിനായിട്ടല്ല, ആ അവയറിയിലുള്ള എല്ലാ ബേഡ്സിനും കൊടുക്കേണ്ടത് വരും. എങ്കിൽ റിസൾട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഒരു ബേഡ്സിന് നിങ്ങൾ കൊടുക്കാതെ വിടുകയാണെങ്കിൽ ആ ബേഡ്സിന് ഉണ്ട് ഇതിൻ്റെ ഇഷ്യൂ എങ്കിൽ പിന്നീട് മറ്റേതിലെല്ലാം സ്പ്രെഡ് ആവും. ഈ മരുന്നിൻ്റെ എഫക്റ്റ് പോകുമ്പോഴത്തേക്ക് സ്പ്രെഡ് ആവും. അപ്പം നമ്മൾ ഈ മരുന്ന് ഒരു മാസം കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ആ അവയറിയിലുള്ള ഫുൾ വിരയുടെ പ്രോബ്ലംസ് സോൾവ് ആയി കിട്ടും. പിന്നെ ചിലർ ഐവർമെക്റ്റിൻ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഐവർമെക്റ്റിൻ ഹൈ ഡോസ് ആണ്. ഡോഗിലും ക്യാറ്റിലും ഒക്കെ കൊടുത്താൽ തന്നെ ആ ഡോഗും ക്യാറ്റും ഒക്കെ ക്ഷീണിച്ച് ഭയങ്കരമായിട്ട് ടയർഡാവും. ഡീഹൈഡ്രേഷൻ, ബോഡിയിലുള്ള വെള്ളത്തിൻ്റെ അംശം ഭയങ്കരമായിട്ട് അങ്ങ് കുറയ്ക്കും ഈ കെമിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ. അപ്പം ആ ഡോഗിനെയും ക്യാറ്റിനെയും അത്രയും ടയർഡ് ആക്കുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ബേഡ്സിനെയൊക്കെ എന്തുമാത്രം ടയർഡ് ആക്കും എന്നുള്ളത്. ബേഡ്സ് ചിലപ്പം അതിൻ്റെ എഫക്റ്റ് കൊണ്ട് തട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും അഫക്റ്റ് ഇല്ല ആൽബമാറും ആൽബൻഡസോളും. ഞാൻ ഉപയോഗിച്ചത് ആൽബമാറാണ്. അപ്പം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ മെഡിസിൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോർമലായിട്ടുള്ള കുറച്ച് അസുഖങ്ങളും അതിനുവേണ്ടി നമ്മൾ കയ്യിൽ എപ്പോഴും കരുതേണ്ട കുറച്ച് മരുന്നുകളുമാണ്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞേക്കാം ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. ഇപ്പം പനി അങ്ങനെയുള്ള പ്രോബ്ലമാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പാരസെറ്റമോളിൻ്റെ സിറപ്പോ ക്രോസിൻ്റെ സിറപ്പോ വാങ്ങിക്കാൻ കിട്ടും. ക്രോസിൻ വളരെ അപൂർവമാണ്. ഇപ്പം പാരസെറ്റമോളിൻ്റെ സിറപ്പ് വാങ്ങിക്കാൻ കിട്ടും കുട്ടികൾക്കുള്ളത്. പിന്നെ ലൂസ് മോഷൻ കണക്കുള്ള പ്രോബ്ലം ആണെങ്കിൽ മെട്രോജെല്ലോ ഇപ്പം കിട്ടാൻ പാടാണ്. നോർമെട്രോജെല്ല് ഉപയോഗിക്കാം, ടെട്രാസൈക്ലിൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഐസിൻ്റെ പ്രോബ്ലം, ഐസ് പ്രോബ്ലം, കണ്ണിൻ്റെ പ്രോബ്ലംസിനാണെങ്കിൽ ഐസോട്ടൈനോ മെൽഫ്ലോക്സ് എന്ന് പറയുന്ന ഞാൻ നേരത്തെ കാണിച്ച ആ 2 മെഡിസിനും വാങ്ങിച്ച് ഉപയോഗിക്കാം. ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി, പ്രോബ്ലം സോൾവ് ആയി കിട്ടും. പിന്നെ മൈറ്റ്സിൻ്റെ പ്രോബ്ലം, മൈറ്റ്സ് എന്ന് പറയുമ്പോൾ ചെള്ളിൻ്റെ പ്രോബ്ലത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിസിനാണ്. ക്ലീനറുകൾ വാങ്ങിക്കാൻ കിട്ടും, ക്ലീനർ ഉപയോഗിക്കാൻ പറ്റും. മെർബ്രോമിൻ എന്ന് പറയുന്ന മെഡിസിനും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ലാസ്റ്റിൽ വരുന്നതാണ് വിരയുടെ പ്രശ്നം. വിരയുടെ പ്രശ്നത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ആൽബമാറും ആൽബൻഡസോളുമാണ് പ്രധാനമായിട്ടുള്ളത്. അത് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് പേർക്ക് ഒരു സംശയം ഉണ്ടാകും, വൈറ്റമിൻസ് ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വൈറ്റമിൻസ് സപ്ലിമെന്റ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിച്ച് ഉപയോഗിക്കാം. A to Z Li52 ഒന്ന് വാങ്ങിച്ച് കൈ വെച്ചിരിക്കുന്നത് നല്ലതാണ്. ഈ വലിയ ഡോസേജ് ആയിട്ടുള്ള മരുന്നുകൾ കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് Li52 കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം ഇതിൻ്റെ എല്ലാം ഒരു എഫക്റ്റ് ലിവറിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. Li52 കൊടുക്കുന്ന ലിവറിന് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. Li52ൻ്റെ കൂടെ ഇൻ കേസ് നിങ്ങൾക്ക് Li52 കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രോട്ടോൺ എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. അത് ലിവർ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മെഡിസിനുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. താങ്ക്